मेरा नाम सौंदर्या भारती है साथियों, और मैं आज की आपकी हेल्थ गार्ड ट्रेनर, और मैं आई हूँ आपके बीच में गामा और जनोल की जानकारी लेके। तो साथियों, मेरा वादा है आप सबके साथ कि गामा और जनोल की ट्रेनिंग के अंत में आप सब जो है गामा और जनोल के मास्टर ट्रेनर बन के जाएंगे। देखिए, बहुत सारी जानकारी आज आपको मिलने वाली है कि किन बीमारियों पे गामा और जनोल काम करता है, तमाम डॉक्टर्स क्या कहते हैं, तमाम रिसर्चेस क्या कहती है गामा और जनोल के बारे में। बिल्कुल साइंटिफिक, बहुत सटीक और स्पष्ट जानकारी देने वाली हूं मैं। तो मेरा सभी साथियों से अनुरोध है कि डायरी पेन जरूर लिख के बैठे, क्योंकि कई बार क्या होता है कि जब हम स्लाइड्स रन कर रहे हैं तो कुछ साथी जो है स्क्रीनशॉट ले लेते हैं, और ये पक्की बात है, 100% बात है कि बाद में कोई भी स्क्रीनशॉट नहीं देखने वाला है। तो आप डायरी पेन लिख के नोट कीजिए कि किन बीमारियों में गामा और जनोल काम आता है और किस तरह से काम करता है। और मेरा आपसे वादा है कि इस ट्रेनिंग के अंत तक मास्टर ट्रेनर आप बन के जाएंगे, लेकिन अगले कुछ मिनट आप आज इस ट्रेनिंग को दे दीजिए। तो जी हाँ सर, आप बता सकते हैं, देन फिर हम आज की ट्रेनिंग शुरू करेंगे। थैंक यू मैडम। मैडम പറഞ്ഞത് ഗാമാ ഓർസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നു. അത് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കുക മാത്രമല്ല, നിങ്ങൾ ഒരു മാസ്റ്റർ ട്രെയിനർ ആയിട്ട് മാറും. പക്ഷെ അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു നോട്ട്ബുക്കും പേനയും ഉണ്ടാവണം, എഴുതി വെക്കണം. ഒരു വലിയ ശതമാനം ആളുകളും സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയല്ലോ വിചാരിക്കും, പക്ഷെ സ്ക്രീൻഷോട്ട് എടുക്കുന്ന ആളുകൾ പിന്നീട് ഒരിക്കലും സ്ക്രീൻഷോട്ട് നോക്കാൻ ഇടയാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ശരിയായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എഴുതുക തന്നെ വേണം. അപ്പോൾ ഡയറിയും പേനയും എടുത്തിട്ടില്ലാത്ത ആളുകൾ എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ഈ സെഷനിലൂടെ ഒരു മാസ്റ്റർ ട്രെയിനർ ആക്കും. കാരണം ഇത് പലതരത്തിലുള്ള അസുഖങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതെല്ലാം ഈ സെഷൻ കേട്ട് കഴിഞ്ഞിട്ട് ഓർത്തിരിക്കാനോ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പറഞ്ഞ് കേൾക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഡയറിയും പേന ഇല്ലാത്തവർ എത്രയും വേഗം അത് സംഘടിപ്പിച്ച് അതുമായിട്ട് തന്നെ ഇരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. സോ വിൽ സ്റ്റാർട്ട് വിത്ത് ദ സെഷൻ. लोगों में एक बहुत बड़ी मिसकंसेप्शन है कि गामा और जनोल उन लोगों को लेना है जिन्हें कोई बड़ी समस्या है, लेकिन देखिए, गामा और जनोल हर किसी इंसान को लेना है जिसे कोई समस्या है, उसे तो गामा और जनोल लेना ही है। लेकिन कोई ऐसा इंसान जिसे कोई समस्या नहीं है उसे भी गामा और जनोल लेना है, क्योंकि जिस तरह से आजकल हमारा लाइफस्टाइल है, आप देखिए, हर चीज में मिलावट है, हर चीज दूषित है, तो हमें नहीं पता है कि हमारे शरीर में कौन सी बीमारी तैयार हो रही है। और बहुत बार ऐसा होता है कि लोग कहते हैं कि मैं तो बिल्कुल फिट हूं, मुझे कोई बीमारी नहीं है, तो मुझे गामा और जनोल लेने की क्या जरूरत है। तो आप दो लोग लगातार फील्ड में जाते हैं, लोगों से बात करते हैं, तो गामा और जनोल जो है सबकी जरूरत है आजकल के समय में। ये सही जानकारी आपको लोगों तक पहुंचानी है साथियों। गामा और जनोल जो है उसका हंगामा पूरे इंडिया में जो है हम देख रहे हैं, लगातार ट्रेनिंग्स हम करते हैं, लोगों की टेस्टिमनी जो है गामा और जनोल के बारे में सुनते हैं। आप देखिए, गामा और जनोल ने लाखों लोगों की जिंदगियों को बदला है, और अब हम मिशन में है 5 करोड़ लोगों की जिंदगियां बदलने की। लेकिन जी हाँ साथियों, इस मिशन में आप सबकी भागीदारी चाहिए, और ये भागीदारी हम तब दिखा सकते हैं जब लगातार गामा और जनोल की ट्रेनिंग्स हम सुनते हैं और बिल्कुल कॉन्सेंट्रेशन से सुनते हैं, बिल्कुल साइंटिफिक जानकारी जो है गामा और जनोल की हम लेते हैं। तो सबसे पहले मैं शुरुआत करूंगी कि गामा और जनोल बनता किस चीज से है। आप देखिए, जो हमारा हेल्थ गार्ड का ऑयल है, राइस ब्रैन ऑयल है, उसे बनाने की प्रक्रिया में गामा और जनोल बनता है। जो भूरे रंग का चावल है उसकी भूरे रंग की परत में एक सफेद रंग का पाउडर पाया जाता है, तो जब उस पाउडर को हम अलग कर देते हैं, आइसोलेट कर देते हैं और कैप्सूल में डाल देते हैं, तो इस तरह से गामा और जनोल बनता है। गामा और जनोल की जो बाहरी परत रहती है, आप सबके पास गामा और जनोल की डिब्बी पड़ी होगी, कैप्सूल पड़ा होगा, बाहरी सफेद रंग की परत रहती है, तो वो भी प्लांट बेस्ड है, किसी तरह का केमिकल गामा और जनोल में नहीं है। जी सर, थैंक यू। गामा और जनोल പറയുമ്പോൾ ആളുകൾ പറയുന്നു എന്തെങ്കിലും വലിയ പ്രശ്നം, അസുഖമുള്ളവർക്ക് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമുള്ളവർ കഴിച്ചാൽ പോരെ, അങ്ങനെയാണ് പൊതുവെ ആളുകൾ കണക്കാക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അസുഖമുള്ളവർ തീർച്ചയായിട്ടും കഴിക്കണം, അവർക്ക് അതിന് ഗുണം ഉണ്ടാകും. എന്നാൽ യാതൊരു അസുഖവുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തവർക്കും എപ്പോഴാണ് എന്താണ് പ്രശ്നം ഉണ്ടാകുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ജീവിത രീതി, ഭക്ഷണ രീതി അങ്ങനെയാണ്. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു, പല വിധത്തിലുള്ള ആളുകളുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നു,
അപ്പൊ ജോലി സ്ഥലത്താണെങ്കിലും മറ്റു യാത്രയിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടിക്കുന്ന വെള്ളത്തിലൂടെയാണെങ്കിലും ഭക്ഷണത്തിലൂടെയാണെങ്കിലും ഒക്കെ പലതരത്തിലുള്ള മാലിന്യം ശരീരത്തിനുള്ളിൽ വരാനും, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ രോഗങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഗാമോർസനോളിന്റെ ഒരു ഒരു സാധ്യത എന്ന് പറയുമ്പോൾ അസുഖമുള്ളവർക്ക് മാത്രമല്ല, ഒരു അസുഖം ഇല്ലാത്തവർക്കും അസുഖം വരാതിരിക്കാനും ശരീരത്തിന്റെ പൂർണ്ണമായ ആരോഗ്യ സംരക്ഷണത്തിനും ശരിക്കു പറഞ്ഞാൽ അത്യന്താപേക്ഷിതം എന്ന് പറയേണ്ടതാണ്. എന്താണ് ഈ ഗാമോർസനോൾ? അത് ആദ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് റൈസ് ബ്രാൻ ഓയിലിനെ കുറിച്ച് അറിയാം. അതായത് തവിടിൽ നിന്നാണ്, ചുവന്ന അരിയുടെ തവിടിൽ നിന്നാണ് റൈസ് ബ്രാൻ ഓയിൽ ഉണ്ടാക്കുന്നത്. ആ തവിടിനുള്ളിൽ തന്നെയുള്ള ആ തവിടിനകത്തുള്ള ചെറിയൊരു വെളുത്ത പൗഡർ ലെയറാണ് ഈ പറയുന്ന ഗാമോർസനോൾ. ആ പൗഡർ അതിനെ സെപ്പറേറ്റ് ചെയ്ത് അത് ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി തരുന്നു. അതാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഗാമോർസനോൾ. ഒരിക്കലും ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. ഇത് 100% നാച്ചുറൽ ആയിട്ടുള്ള, അതായത് അരിയുടെ, ചുവന്ന അരിയുടെ തവിടിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു ഘടകം മാത്രമാണ്. യാതൊരു തരത്തിലും ഇതിനെ കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭക്ഷ്യോൽപ്പന്നമായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം. യെസ് साथियों, अगर मैं कहूं कि गामा और जिनोल जो है माँ प्रकृति का तोहफा है इस सदी के लोगों के लिए, तो कोई दो राय उसमें नहीं है, क्योंकि आप देखिए सीधा सीधा माँ प्रकृति से हमें मिलता है, किसी तरह का केमिकल गामा और जिनोल में नहीं है। आपने अगर लगातार गामा और जिनोल की ट्रेनिंग्स की है, लीडर्स के माध्यम से गामा और जिनोल के बारे में सुना है, तो आपने देखा होगा कि गामा और जिनोल को हम हमेशा एक मिरेकल प्रोडक्ट बताते हैं, चमत्कारी प्रोडक्ट बताते हैं। तो ऐसा गामा और जिनोल में क्या है कि मिरेकल प्रोडक्ट हम इसे बताते हैं, आज की ट्रेनिंग के माध्यम से ये सारी जानकारी आपको मिलने वाली है। लेकिन एक बात मैं आपको बताना चाहूंगी कि गामा और जिनोल कोई दवा नहीं है। जी हाँ, जब आप लोगों के पास जाते हैं, उन्हें गामा और जिनोल की जानकारी देते हैं, तो आपको बताना है उन सब लोगों को कि गामा और जिनोल कोई दवा नहीं है। देखिए, जितनी अंग्रेजी दवाएं आप यूज करते हैं उसे हम फार्मास्यूटिकल ड्रग कहते हैं, लेकिन गामा और जिनोल कोई एलोपैथी मेडिसिन नहीं है, कोई फार्मास्यूटिकल ड्रग नहीं है। गामा और जिनोल न्यूट्रास्यूटिकल है। आप सबके पास डिब्बी पड़ी है गामा और जिनोल की, सफेद अक्षरों में लिखा रहता है न्यूट्रास्यूटिकल। तो ये जो न्यूट्रास्यूटिकल शब्द है, ये दो शब्दों से बनता है, न्यूट्रिशन प्लस फार्मास्यूटिकल। न्यूट्रिशन का मतलब है कोई ऐसी चीज जो भोजन से मिलने वाले गुण आपको देती है। फार्मास्यूटिकल का मतलब है कोई ऐसी चीज जो आपकी बीमारियां ठीक करती है और आपको बीमारियों से बचाती है। तो ठीक इस तरह से गामा और जिनोल आपके शरीर पे काम करता है, भोजन से मिलने वाले गुण आपको देगा, आपकी बीमारियां ठीक करेगा और आपको बीमारियों से बचाएगा। यही कारण है कि गामा और जिनोल को न्यूट्रास्यूटिकल हम कहते हैं। यस सर, थैंक यू। അതായത് പറഞ്ഞു, ഇത് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലും അതിനകത്ത് യാതൊരു കെമിക്കൽ അല്ലെങ്കിൽ കൃത്രിമ രാസപദാർത്ഥങ്ങളോ ഒന്നും അതിനകത്തില്ല. അപ്പോൾ ഇതൊരു ന്യൂട്രാസൂട്ടിക്കൽ ആണ് എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുത പ്രൊഡക്റ്റ് ആണ്. നമ്മൾ പറഞ്ഞു കിട്ടണം മിറക്കുലസ് അല്ലെങ്കിൽ മിറക്കിൾ പ്രൊഡക്റ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താണ് മിറക്കിൾ എന്ന് പറയുന്നത്? ഇതിന്റെ ഗുണം അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്ഭുതകരമായ ഗുണങ്ങൾ തരുന്നു എന്നുള്ളതുകൊണ്ടാണ് അതിന് മിറക്കിൾ പ്രൊഡക്റ്റ്, അല്ലാതെ വെറുതെ ഒരു നാച്ചുറൽ പ്രൊഡക്റ്റ് എന്നുള്ള കാറ്റഗറിയിലല്ല. പിന്നെ ന്യൂട്രാസൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ് അതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ പോഷകം, പോഷക ഘടകം. ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഒരു അസുഖത്തിന് പരിഹാരമായിട്ട് മരുന്നായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായ രീതിയിൽ ഇതൊരു കിട്ടുന്ന ഈ ഘടകം ഇതൊരു മരുന്നായിട്ടും പ്രവർത്തിക്കുന്നു, പോഷകഘടകമായിട്ടും പ്രവർത്തിക്കുന്നു. അതിന് വേണ്ടിയിട്ട് മറ്റൊന്നും മിക്സ് ചെയ്യേണ്ടി വരുന്നില്ല, നേരിട്ട് പ്രകൃതിദത്തമായിട്ട് തന്നെ കിട്ടുന്നു. അപ്പോൾ ഇതിന് അസുഖത്തെ മാറ്റാനുള്ള കഴിവുമുണ്ട്, എന്നാൽ ഇത് പോഷക ഘടകവുമാണ്. അതുകൊണ്ടാണ് ഇതിനെ ന്യൂട്രാസൂട്ടിക്കൽ എന്ന് വിളിക്കുന്നത്. My message to all the participants, क्या होता है कि कई बार जब ट्रांसलेशन की वीडियो है या ट्रेनिंग है तो पार्टिसिपेंट्स का इंटरेस्ट थोड़ा लूज हो जाता है, क्योंकि बहुत पेशेंस चाहिए। तो ये है कि सभी पार्टिसिपेंट्स को आप बोल दीजिए कि थोड़ी पेशेंस रखिए, क्योंकि अगर ऐसे ही पेशेंस रख के सारी ट्रेनिंग वो सुनेंगे तो आज की ट्रेनिंग के अंत तक बहुत कुछ सीख के जाएंगे, लेकिन थोड़ा पेशेंस रखना पड़ेगा क्योंकि थोड़ा ट्रांसलेशन है तो थोड़ा टाइम लगता है आजकल। ओके ओके, थैंक यू मैडम। मैडम പറയുന്നത് ട്രാൻസ്ലേഷൻ ആവുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ക്ഷമ നശിക്കും, കുറച്ച് സമയം നീണ്ടു പോയതായിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അല്ലെങ്കിൽ ഈ ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടാൻ പോകുന്നത് വലിയ അറിവിന്റെ ഒരു ഭണ്ഡാരമാണ്. അതുകൊണ്ട് അത് സ്വീകരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടാകണം, പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടി ഇരിക്കണം, നിങ്ങളുടെ ക്ഷമ നശിക്കാൻ പാടില്ല എന്നാണ്.
एक्चुअली हमारा ये आदत है मैडम, रेगुलरली वी आर गेटिंग सेशंस विद द ट्रांसलेशन. लाइक टुडे मॉर्निंग वी हैड डॉक्टर कपिल कपूर सेशन एंड इवन नुटिचार्ज इवन तुलसी पेंट और हैदर संजीवनी एवरीथिंग वी आर गोइंग विद द ट्रांसलेशन. सो पीपल आर इंटरेस्टेड, दे वोंट गेट बोर्ड. दैट्स फाइन सर, दैट्स फाइन. सो साथियों, गामा और ज़िनोल का कोई साइड इफेक्ट आपके शरीर पे नहीं होता. देखिए, आज जब आप फील्ड पे काम करने जाते हैं तो लोगों का सबसे पहले सवाल ये रहेगा कि गामा और ज़िनोल का कोई साइड इफेक्ट है. अगर हमें कोई दवा सबसे पहले लेनी है तो सबसे पहले हमारा भी ये सवाल रहता है कि क्या गामा और ज़िनोल का कोई साइड इफेक्ट है, इस दवा का कोई साइड इफेक्ट है. लेकिन आप जब फील्ड में जाते हैं तो लोगों को बेझिझक कॉन्फिडेंस के साथ बताइए कि गामा और ज़िनोल का कोई साइड इफेक्ट नहीं है. जी हाँ साथियों, ये मेरा कहना नहीं है, जो रिसर्चेस हुई गामा और ज़िनोल पे उस पे ये पाया गया कि गामा और ज़िनोल जो है कुदरती नेचुरल एंटीऑक्सीडेंट होने के कारण आपके शरीर पे कभी भी कोई साइड इफेक्ट लेके नहीं आता है. साथ ही साथ जो गामा और ज़िनोल को लेके टेस्टिमनीज हमारे बीच लगातार लोगों की आती है, उसमें भी देखा गया कि गामा और ज़िनोल का कोई भी साइड इफेक्ट आपके शरीर पे नहीं होता है. यस सर, നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതൊരു ന്യൂട്രാസോട്ടിക്കൽ ആണ്, അതുകൊണ്ട് തന്നെ ഇതൊരു മരുന്നല്ല. ഇത് മരുന്നാണോ എന്നാൾ ചോദിക്കും, പക്ഷെ അസുഖത്തിന് പരിഹാരമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു മരുന്നിന്റെ കാറ്റഗറിയിൽ വരുന്നതല്ല. ഇനി ആൾ നമ്മൾ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം, ഇതിനുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് ധൈര്യമായിട്ട് പറയാം, ഇതുകൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ തെളിയിച്ചിരിക്കുന്നത് ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭക്ഷ്യോൽപ്പന്നത്തിന്റെ ഭാഗമായിട്ട് കിട്ടുന്നതായതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ 100% ധൈര്യമായിട്ട് നമുക്ക് ഒരാളോട് പറയാം, ഇതുകൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നില്ല എന്ന്. യെസ്, लेते हैं तो गामा और ज़िनोल आपके शरीर में जाके आपके बहुत सारे ऑर्गन्स पे और बॉडी के बहुत सारे सिस्टम्स पे काम करता है. यही कारण है कि सर से लेके पांव तक बहुत सारी समस्याओं में आपको राहत देखने को मिलती है. और वो कौन सी समस्या, आज इस ट्रेनिंग के माध्यम से सारी डिटेल में आपको जानकारी मिलने वाली है. लेकिन देखिए, हमने एक वेबसाइट बनाई है www.orizinol.in. तो मान लीजिए अगर आप गामा और ज़िनोल के बारे में और स्टडी करना चाहते हैं, साइंटिफिक प्रमाण देखना चाहते हैं, या अगर आप ऐसे किसी व्यक्ति को मिलते हैं जिसे साइंटिफिक जानकारी चाहिए गामा और ज़िनोल की, तो आप इस वेबसाइट के बारे में बता सकते हैं. क्योंकि इस वेबसाइट पे गामा और ज़िनोल की सारी जानकारी है कि किन बीमारियों में गामा और ज़िनोल यूज होता है, तमाम प्रेस कवरेजेस क्या कहती हैं, न्यूज आर्टिकल्स क्या कहते हैं, तो सारी जानकारी आपको इस वेबसाइट के माध्यम से मिलेगी. जी सर, നമുക്ക് ഗാമ ഓർസിനോളെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടാൻ നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. എന്ത് പേരും, അതായത് നമ്മളൊരാളോട് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഇതിനെ കുറിച്ചുള്ള സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പോ അങ്ങനെ പറയുന്ന അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് നമ്മൾ പറയുന്നതിനേക്കാൾ അവർക്ക് ഒരു വെബ്സൈറ്റിലൂടെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് കിട്ടാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ വിശ്വാസയോഗ്യമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ നോട്ട് ചെയ്യുക, നമ്മളത് മനസ്സിലാക്കുക. ആരോടെങ്കിലും നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ആ വെബ്സൈറ്റ് അവരെ കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണ്, മാഡം ഓ പ്രീവിയസ് സ്ലൈഡിലേക്ക് വന്നു കഴിഞ്ഞു. അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങൾക്കും ഗുണമാകുന്ന തരത്തിൽ, സിസ്റ്റം പ്രവർത്തിക്കുന്നതിന് ഗുണമാകുന്ന തരത്തിൽ ഇത് വളരെ അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ബ്രെയിനാണെങ്കിലും അതുപോലെ സ്കിന്നിന്, നമ്മുടെ മെറ്റാബോളിസം, ഡൈജഷൻ, ശരീരത്തിന്റെ ആകെ ഹോൾ ബോഡിക്ക് ഗുണം ചെയ്യുന്നു, വയറിനും ദഹനത്തിനും ഒക്കെ ഗുണം ചെയ്യുന്നു. അങ്ങനെ പലതരത്തിൽ, അതായത് നമ്മുടെ ശരീരത്തിന് എല്ലാ തരത്തിലും വളരെ ഗുണകരമായ ഒരു ഒരു ഫലമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. യെസ് മാഡം. साथियों, भारत सरकार की एक नोटिफिकेशन आती है जिसमें भारत सरकार ने कहा कि गामा और ज़िनोल लेने से आपका कोलेस्ट्रॉल कम होता है. आप देखिए, गामा और ज़िनोल की ट्रेनिंग आप बीच में 2022 में लेके आ रही हूं, लेकिन पिछले 70 सालों से तकरीबन 70% देश है जो गामा और ज़िनोल यूज करते हैं. आप देखिए, बड़ी बड़ी कंपनियां जो है इन देशों की, वो गामा और ज़िनोल बनाती हैं और मार्केट में बेचती है बहुत ही भारी कीमतों पे. आप खुद ऑनलाइन जाएं, प्राइसेस चेक करें, आप देखेंगे गामा और ज़िनोल 2800 से 5000 तक की भारी कीमतों पे जो है पूरे विश्व भर में बेचा जाता है. सर, गामा और ज़िनोल कुछ संबंधित ഇതൊരു പുതിയ പ്രൊഡക്റ്റ് ആയിരിക്കും. നമ്മളാണെങ്കിലും ഇതിനെ കുറിച്ചുള്ള എന്താ പറയാ ട്രെയിനിംഗ് ഒക്കെ തുടങ്ങിയതല്ലേ
നേരിട്ട് കൊടുക്കാൻ തുടങ്ങി 2020 മുതലാണ് എന്നാൽ ഏതാണ്ട് 70 വർഷമായിട്ട് ലോകത്ത് ഇതൊരു മരുന്നായിട്ട് പല രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നു വിദേശ രാജ്യങ്ങളിൽ പല പശ്ചാത്തല രാജ്യങ്ങളിലും ഇത് മരുന്നായിട്ട് പല അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയ കാലങ്ങളായിരിക്കുന്നു രണ്ടൊരു 2800 മുതൽ 5000 രൂപ വരെ വില വരുന്ന പലതരത്തിലുള്ള കോമ്പിനേഷനായിട്ട് ഈ പ്രൊഡക്റ്റ് നമുക്ക് ലഭ്യമാണ് നമുക്ക് ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഗാമോർഷൻ നോക്കിക്കഴിഞ്ഞാൽ പല കമ്പനികളും പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് മരുന്നായിട്ട് ഇത് തരുന്നത് ഇത്തരത്തിൽ വലിയ വിലയ്ക്കാണ് എന്ന് പറഞ്ഞാൽ അത്രയും വില കൊടുത്ത് ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഭാഗ്യമാണ് നമുക്ക് ഈ ഉൽപ്പന്നം ഇത്രയും എന്താ പറയാ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത് लेकिन जी हाँ साथियों, भारत सरकार ने इस प्रोजेक्ट पे मोहर लगा दिया, जहां भारत की कंपनी जो है गामा ओरिजिनोल बना रही है, जहां एपी ऑर्गेनिक्स लिमिटेड धूरी जो एक मात्र कंपनी है पूरे विश्व में, लार्जेस्ट मैन्युफैक्चरर है राइस ब्रैन ऑयल की, तो ये कंपनी जो है गामा ओरिजिनोल बनाती है। साथियों, इस कंपनी के नाम 4 नेशनल अवार्ड, बहुत सारे इंटरनेशनल अवार्ड्स हैं। ये कंपनी रजिस्टर्ड है BRCGC, HACCP, ISO सर्टिफाइड है, साथ ही साथ हलाल और कुशेर जैसी रजिस्ट्रेशन इस कंपनी के नाम है। तो जी हाँ साथियों, कंपनी गामा ओरिजिनोल बनाती है और आप लोगों तक लेके आती है बहुत ही अफोर्डेबल प्राइसेस पे, ताकि आम नागरिक जो है इस देश का वो गामा ओरिजिनोल खरीद सके और उसके सेवन से जो है रोग मुक्त भारत खड़ा कर सके। जी हाँ साथियों, रोग मुक्त भारत मिशन है हमारे इस RCM परिवार का, ये मिशन है इस ट्रेनिंग में बैठे हर एक सदस्य का। जी सर, थैंक यू। इसलिए गामा ओरिजिनोल नाम उपयोग यथार्थ नाम लक्ष्य वेदा ലോകത്താകമാനം ഇത് ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ ഗാമോർസോള് ഇവിടെ ആരാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ പശ്ചാത്തലം എന്താണ്, അതുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് കൊള്ളാം. എപി ഓർഗാനിക്സ് എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ 4 ദേശീയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള, അതുപോലെ തന്നെ അനവധി ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള, റൈസ് ബ്രാൻ ഓയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഏഷ്യയിലെ വലിയൊരു കമ്പനിയാണ്. അനവധി വിദേശ രാജ്യങ്ങളിലേക്ക് ഈ റൈസ് ബ്രാൻ ഓയിൽ കയറ്റി അയക്കുകയും ഒക്കെ ചെയ്യുന്നു. പലതരത്തിലുള്ള സർട്ടിഫിക്കേഷൻ റെക്കഗ്നേഷൻ ഒക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇവൻ BRCയുടെ ഉണ്ട്, അതുപോലെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ തന്നെ FSSAI അംഗീകാരമുണ്ട്, അതുപോലെ ഹലാൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അങ്ങനെ നാഷണൽ ഇന്റർനാഷണൽ തരത്തിൽ ക്വാളിറ്റി സംബന്ധിച്ച് വേണ്ട എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയായിട്ടും ഏറ്റവും ന്യായമായ വിലയ്ക്ക്, ഏറ്റവും ഒരു സാധാരണക്കാരന് പോലും താങ്ങാവുന്ന വിലയ്ക്കാണ് നമുക്ക് ഈ ഗാമാ ഓറിജിനോൾ ക്യാപ്സൂൾ കമ്പനി ലഭ്യമാക്കുന്നത്. അതിന്റെ ലക്ഷ്യം ഇതാണ്, ഇന്ത്യയിൽ ഉള്ള ആളുകൾക്ക് മുഴുവൻ രോഗമുക്തരായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അങ്ങനെ വളരെ വ്യക്തമായ ഒരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഏറ്റവും റീസണബിൾ പ്രൈസ്, അതായത് ഏറ്റവും റീസണബിൾ പ്രൈസ് എന്നല്ല, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എല്ലാവർക്കും, ഏറ്റവും സാധാരണക്കാരന് പോലും വാങ്ങിക്കാവുന്ന തരത്തിൽ ഇതിനെ വില കുറച്ച് കൊടുക്കാനായിട്ട് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷ്യമാണ്, അസുഖമില്ലാത്ത ഒരു ജീവിതം സമസ്ത ഭാരതീയർക്കും കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. സാത്യോ ആപ്സ്റ്റൈൽ डिजीजेस, डायबिटीज, ब्लड प्रेशर, ओबेसिटी, थायराइड कुछ बहुत ही आम समस्याएं हो गई हैं। अगर आप बाहर निकलते हैं, सुबह 10 लोगों को मिलते हैं तो 7 लोग आपको जरूर ऐसे मिल जाएंगे जिन्हें कोलेस्ट्रॉल है, ओबेसिटी है, बीपी है। तो साथियों, 80 करोड़ भारतीय जो है अंग्रेजी दवाइयों पर निर्भर है। जी हाँ, हर 30 सेकेंड में एक इंसान की मृत्यु होती है हार्ट अटैक की वजह से। हृदय रोगों से तकरीबन 5.5 करोड़ लोग पीड़ित हैं। डायबिटीज की इंडिया कैपिटल है, यानी जितने केसेस डायबिटीज के आपको इंडिया में मिलेंगे उतने आपको पूरे विश्व में नहीं मिलेंगे। आप देखिए, बीपी जैसी समस्या से तकरीबन 21 करोड़ लोग पीड़ित है, मोटापे से तकरीबन 13.5 करोड़। थायराइड की मैं समस्या देखती हूँ, आजकल 18 वर्ष से कम आयु के बच्चों को भी थायराइड की समस्या देखने को मिल रही है। और जिस तरह से आजकल का हमारा माहौल है, आप देखिए हर चीज दूषित है, केमिकल्स हम लेते हैं, तो ऐसे समय में कैंसर होना बहुत ही स्वाभाविक है। तो पिछले 10-15 सालों से आपने भी देखा होगा कि तरह तरह के कैंसर लोगों में देखे जा रहे हैं। अल्सर, ऑस्टियोपोरोसिस, अल्जाइमर, इन सभी समस्याओं से करोड़ों लोग पीड़ित हैं।
लेकिन देखिए जब मैं आपको ये आंकड़े बताती हूँ तो ये सिर्फ आंकड़े नहीं है, ये मार्केट है आपकी, जहां जाके आप लोगों तक गामा और जिनोल की जानकारी पहुंचा सकते हैं, लोगों तक गामा और जिनोल की अवेयरनेस लेके आ सकते हैं और वहां जाके जो है आप एक रोग मुक्त भारत की रचना कर सकते हैं। जी सर, थैंक यू मैडम। ഈ ഒരൊറ്റ സ്ലൈഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഇതിന്റെ ഒരു ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത്, അതായത് പലതരത്തിലുള്ള അസുഖങ്ങളൊന്നും കഷ്ടപ്പെടുന്ന ആളുകൾ എത്രയുണ്ട് ഭാരതത്തിൽ എന്നുള്ളതാണ്. നമ്മൾ രാവിലെ പുറത്തിറങ്ങി 10 പേരെ കണ്ടാല 10 പേരിൽ 7 പേരും ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ജീവിക്കുന്നവരാണ്, അല്ലെ അതിജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്, അതിന് പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഇപ്പോൾ ഹൃദ്രോഗത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പല ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടുണ്ട് മരിക്കുന്ന ആളുകൾ 26% ആളുകൾ മരിക്കുന്ന ഹൃദ്രോഗം കൊണ്ടാണ്. ഇന്ത്യയിൽ ഇത്രയും ആളുകൾ 5.45 കോടി ആളുകൾ ഹൃദ്രോഗമുള്ളവരാണ്. അതിന് ചികിത്സ എടുക്കുന്നവരും എന്താ പറയുക ദീർഘകാലമായിട്ട് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ന് രാവിലെ നമ്മൾ ഡയബറ്റീസിനെ കുറിച്ചാണ് കേട്ടത്. ഈ ഇതിൽ കണക്ക് പറഞ്ഞിരിക്കുന്ന 7.7 കോടി ആളുകൾക്ക് ഡയബറ്റീസ് ഉണ്ടാകും. BP എന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ ഒരു സാർവത്രികമായിട്ട്, അതായത് അതൊരു അസുഖമായിട്ട് ആളുകൾ കണക്കാക്കുന്നില്ല, അത്രയധികം ആളുകൾക്ക് BPയുടെ പ്രശ്നങ്ങളുണ്ട്. പൊണ്ണത്തടി ഇതൊന്നും ശരിയായ ശരിക്കും പറഞ്ഞാൽ ഈ കണക്കിനേക്കാളൊക്കെ എത്രയോ കൂടുതലായിരിക്കും. കാരണം സർവേ നടത്തി അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അനുസരിച്ചുള്ളതാണ് ഈ കണക്ക് കൂട്ടിയിരിക്കുന്നതെങ്കിൽ ആ സർവേയിൽ വരാത്തതും യഥാർത്ഥത്തിലുള്ള എത്ര കൂടുതലുണ്ടാവും. തൈറോയ്ഡ് വളരെ ചെറുപ്പക്കാരാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും തൈറോയ്ഡ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുപോലെ ക്യാൻസർ, ഇത് ഈ കണക്കെന്ന് പറഞ്ഞാൽ ക്യാൻസർ ആണെന്ന് ഡിറ്റക്ട് ചെയ്യാതെ തന്നെ ക്യാൻസർ കൊണ്ട് മരിക്കുന്ന ആളുകൾ തന്നെ എത്ര പേരുണ്ട്. ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുന്ന ആളുകളുടെ കണക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അൾസർ, ഓസ്റ്റോപ്രോസിസ്, പിന്നെ അൾസിമേഴ്സ്, ഇങ്ങനെ തുടങ്ങി നമുക്ക് പറഞ്ഞാൽ തീരാത്ത തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഇതെല്ലാം ഇതുകൊണ്ട് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സഫർ ചെയ്യുന്ന കഷ്ടപ്പെടുന്ന ആളുകൾ എത്ര കോടി ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഒരു ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഉള്ളത് എന്നുള്ളൊരു വസ്തുത നമ്മൾ തിരിച്ചറിയും. യെസ് മാഡം. സാത്യോ ഐസെ സമയമേ ജബ് ലോഗോകോ ബഹുത് സാരി സമസ്യയേ ഹൈ തോ ഐസെ സമയമേ ഗാം और जिनोल जो है एक उम्मीद की किरण बनके हमारे सामने आता है, क्योंकि सर से लेके पांव तक सभी समस्याओं पे गामा और जिनोल काम करता है। और वो कौन सी समस्या है, अब हम उन समस्याओं के बारे में बात करेंगे, लेकिन सबसे पहले मैं शुरुआत करूंगी हृदय रोगों के साथ। तो साथियों, गामा और जिनोल रक्षा करता है आपके हृदय की, और किस तरह से, जब आप गामा और जिनोल लेते हैं तो आपका कोलेस्ट्रॉल नियंत्रित करता है गामा और जिनोल। एक रिसर्च हुई इंटरनेशनल जर्नल ऑफ फार्मेसी द्वारा जिसमें ये पाया गया, देखिए जिन लोगों को कोलेस्ट्रॉल की समस्या होती है वो मेडिसिन लेते हैं स्टैटिन नाम की, तो इस रिसर्च में ये पाया गया कि जिस तरह से स्टैटिन आपके शरीर पे काम करता है, जिस तरह से स्टैटिन आपके कोलेस्ट्रॉल को काम करता है, ठीक उसी तरह से गामा और जिनोल आपके शरीर पे काम कर रहा है। जी हाँ, यही कारण है कि अमेरिका इसे हाइपोलिपिडेमिक एज का नाम देता है, यानी ऐसी दवा जो आपके कोलेस्ट्रॉल को कम करेगी। जी सर, നമ്മൾ പല തരത്തിലുള്ള അസുഖങ്ങൾക്കും ഇതൊരു പരിഹാരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത് ആ ലിസ്റ്റിലെ ഹൃദ്രോഗത്തെ കുറിച്ചാണ്. അപ്പൊ ഹൃദ്രോഗത്തിന് എങ്ങനെയാണ് ഇത് ഗുണം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോ അതായത് ഹൃദ്രോഗത്തിൽ നമുക്ക് അറിയാം, നമ്മൾ സ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ ആണ് സാധാരണഗതിയിൽ. അത് പലതരത്തിലുള്ള പല പേരിലുള്ള സാധനം, പക്ഷെ അതിന്റെ കണ്ടന്റ് സ്റ്റാറ്റിൻ ആയിരിക്കും. അപ്പോൾ അതും ഗാമോർസോളും തമ്മിലുള്ള ഒരു താരതമ്യം കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ ലോകത്താകമനം വളരെ വൈഡ്ലി ഉപയോഗിക്കുന്നതാണ് സ്റ്റാറ്റിൻ. എന്നാൽ ആ സ്ഥാനത്ത് അതിന് പകരമായിട്ട് ഗാമോർസോൾ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. ഇതിന്റെ ഗുണം എന്താണ്, മറ്റേത് ഉപയോഗിക്കുന്നുള്ള ഗുണത്തോടൊപ്പം തന്നെ അതിൽ നിന്ന് കിട്ടുന്ന അതിൽ നിന്നുണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്, ആ കുഴപ്പങ്ങളെയെല്ലാം ഈ ഒരൊറ്റ ഗാമോർസോൾ മാത്രം എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള അതായത് അമേരിക്കയിൽ ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. സയന്റിഫിക് നെയിം യു ആർ ടെലിംഗ് മാഡം, ഹൈപ്പോലിപിഡമിക്. ഇറ്റ് മീൻസ് ദാറ്റ് ഇറ്റ് ലോവേഴ്സ് കൊളസ്ട്രോൾ ലെവൽ ഇൻ ദ ബ്ലഡ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഗാമോർസോൾ സഹായിക്കുമെന്ന് ഇന്ത്യ ഗവൺമെന്റ് തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും കൊളസ്ട്രോൾ കുറയ്ക്കുന്നത്
ഒരു പരിധി വരെ ഹൃദ്രോഗത്തെ തടയാൻ സഹായിക്കുമെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഗാമോർസോൾ അത്തരത്തിലുള്ള ഒരു കോമ്പൗണ്ട് ആയതുകൊണ്ട് അത് വളരെ ഗുണം ചെയ്യുമെന്ന് ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നു. യെസ് മാഡം. സാത്വിക് സവാൽ ഉടത്തേ കി ഗാമോർസോൾ ബി അഗർ ആപ്കി കൊളസ്ട്രോൾ കോ കം കർത്താ ഹൈ സ്റ്റാറ്റിൻ ബി ഗാമോർ ആപ്കി കൊളസ്ട്രോൾ കോ കം കർത്താ ഹൈ സോ സ്റ്റാറ്റിൻ ക്യൂ ना ले, हम गामा और जुनोल क्यों ले? देखिए बहुत सारी रिसर्चेस हुई और उनमें ये परिणाम पाया गया कि स्टैटिन जो है आपकी बॉडी के लिए बहुत ही हार्मफुल है, क्योंकि बॉडी पे आपकी वो बहुत डैमेजेस करता है. और ठीक इस तरह से बाकी एलोपैथी मेडिसिन आपके ऊपर काम करती हैं, वो आपकी बॉडी में बहुत सारे साइड इफेक्ट्स लेके आती हैं, लेकिन गामा और जुनोल का इस तरह से कोई साइड इफेक्ट नहीं है. और एक मैं आपको एक एग्जाम्पल देना चाहूंगी. मान लीजिए किसी इंसान को बीपी की समस्या हो जाती है, थायराइड की समस्या हो जाती है, आप डॉक्टर के पास जाते हैं, आपका डॉक्टर कभी आपको ये नहीं कहेगा आप 6 महीना ये दवाई लीजिए, साल लीजिए, फिर आपका बीपी नॉर्मल हो जाएगा. क्योंकि ये जो दवाइयां हैं, अंग्रेजी दवाइयां, ये सिर्फ आपकी बीमारी की सिम्टम्स पे काम करती हैं, ना कि जड़ पे. इसलिए आपकी बीमारी सिर्फ मैनेज होती है, ना कि खत्म. लेकिन गामा और जुनोल जो है जड़ पे काम करता है. यही कारण है कि लोगों की दवाइयां छूट जाती हैं, उनकी दवाइयों की डोसेज कम हो जाती है गामा और जुनोल लेने. साथ ही साथ गामा और जुनोल का कोई साइड इफेक्ट आपके शरीर पे नहीं होता है. जी मूर्ति सर. നമ്മൾ പറഞ്ഞു സ്റ്റാറ്റിൻ ആണ് സാധാരണ കൊടുക്കുന്ന മരുന്ന്, അതിന് പകരം ഗാമോർസോൾ ഉപയോഗിച്ചാലുള്ള നേട്ടം എന്താണ്? സ്റ്റാറ്റിൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഒരു ഡോക്ടർ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഡോക്ടർ പറയില്ല ഈ മരുന്ന് കഴിച്ചാലും 6 മാസം കൊണ്ട് നിങ്ങളുടെ അസുഖം മാറുമെന്ന് ഒരിക്കലും ഡോക്ടർ പറയില്ല. മരുന്ന് കഴിച്ചു നോക്കാനേ പറയൂ. കാരണം അത് സിംറ്റം, അതായത് നമ്മുടെ ലക്ഷണം എന്താണോ അതിനെ കുറച്ച് കാലത്തേക്ക് ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനു പകരം നമ്മൾ ഗാമോർസോളാണ് കഴിക്കുന്നതെങ്കിൽ അസുഖം മാറുന്നതിനോടൊപ്പം തന്നെ മറ്റു പല പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറാനും ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു എന്നുള്ളത് ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. യെസ്. साथियों जापान जो है इसे एंटी हाइपरलिपिडेमिक एजेंट का नाम देता है. खुद भारत सरकार स्वीकार करती है कि गामा और जुनोल लेने से आपका कोलेस्ट्रॉल कम होता है. द ट्रिब्यून में एक न्यूज आर्टिकल आता है जिसमें डॉक्टर प्रवीण चंद्रा कहते हैं कि गामा और जुनोल लेने से बुरा कोलेस्ट्रॉल कम होता है, अच्छा कोलेस्ट्रॉल बढ़ता है, साथ ही साथ हार्ट अटैक जैसी समस्या से लोग बचते हैं. आप देखिए हार्ट अटैक लोगों को तब होता है जब उनकी आर्टरीज में किसी तरह की ब्लॉकेज हो जाती है, लेकिन गामा और जुनोल उन्हीं ब्लॉकेजेस को क्लियर करता है, जिसकी वजह से जिन लोगों को हार्ट अटैक आने की संभावना है उन लोगों को हम हार्ट अटैक से बचा सकते हैं. जी सर. ഇതിനെ സംബന്ധിച്ച് ഗാമോർസോളിന്റെ ഉപയോഗത്തെ കുറിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ള പല ഡോക്ടർമാരും അതിനെക്കുറിച്ച് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ ഡോക്ടർ പ്രവീൺ ചന്ദ്ര, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ഇന്റർനാഷണൽ കാർഡിയോളജി മദന്ന ഹോസ്പിറ്റൽ ഗുരുഗ്രാം, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അതുവഴി ഹൃദ്രോഗം അഥവാ ഹാർട്ട് അറ്റാക്കിനെ തടയാൻ ഇതിന് കഴിയുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടാണ് ഹൃദ്രോഗം ഉണ്ടാകുന്നതെങ്കിൽ ഗാമോർസോൾ അങ്ങനെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിനെ പ്രതിരോധിക്കുകയും ഉണ്ടല്ലത് അലിഞ്ഞു പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ഗാമോർസോളിന്റെ സ്ഥിരമായ ഉപയോഗം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും, അഥവാ ഉണ്ടെങ്കിൽ അത് മാറാൻ, ഹൃദ്രോഗം ഉണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുമെന്ന് ഡോക്ടർ പ്രവീൺ ചന്ദ്ര അദ്ദേഹത്തിന്റെ പഠനത്തിൽ പറഞ്ഞിരിക്കുന്നു. യെസ് മാഡം. डॉक्टर सुधा चतुर्वेदी जो सीनियर डाइटिशियन है एम्स नई दिल्ली, वो कहते हैं कि गामा और जुनोल लेने से कोलेस्ट्रॉल कम होता है, आपका ट्राइग्लिसराइड कम होता है, हृदय स्वास्थ्य ठीक रहता है. जिन महिलाओं में मेनोपॉजल सिम्टम की समस्या है उसे गामा और जुनोल ठीक करता है, आपके मेटाबॉलिक रेट को जो है बूस्ट करता है और वेट लॉस में सहायता देता है. जी सर. अदवले डॉक्टर डॉक्टर स्वप्न चतुर्वेदी ഡൽഹിയിലെ ഡോക്ടറാണ്. അവര് ഇതിനെ കുറിച്ച് എന്താണ് അവരൊക്കെ ഗാമോർസോൾ വെച്ചാൽ കിട്ടുന്ന പലതരത്തിലുള്ള ബെനിഫിറ്റിനെ കുറിച്ച് അവര് അക്കമിട്ട് പറഞ്ഞിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞ തന്നെ നല്ല കൊളസ്ട്രോള് വർദ്ധിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും അതുപോലെ ട്രൈഗ്ലിസറൈഡ് ലെവല് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ അത് സഹായിക്കുന്നു. അതുപോലെ മെനോപോസ് സ്ത്രീകൾ കാലവിരാമ സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വലിയ തരത്തിൽ ഗുണം ചെയ്യുന്നു എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ എന്താ പറയാ, വെയിറ്റ് ലോസ് അല്ലെങ്കിൽ അമിതമുള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ടും
അതുപോലെ മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കുന്നു എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. യെസ് സാത്യോ, ईशा विशिष्ट मैम का एक चैनल है यूट्यूब पे फॉरएवर हेल्दी विद ईशा के नाम से. तो इस चैनल पे समय समय पे इंडिया के टॉप डॉक्टर्स हमारे बीच आते हैं और बताते हैं कि गामा और जुनोल किस तरह से बड़ी बड़ी बीमारियों पे काम करता है. तो थोड़े समय पहले इंडिया के 5 टॉप डॉक्टर्स हमारे बीच आए और उन्होंने बताया कि गामा और जुनोल किस तरह से रक्षा करता है आपके दिलों की. तो मैं आपको एक बात बताना चाहूंगी, देखिए गामा और जुनोल पे हम सभी लोग जो है बड़ा काम करना चाहते हैं, लेकिन बड़ा काम करने के लिए जानकारी चाहिए हमें गामा और जुनोल की. तो फॉरएवर हेल्दी विद ईशा पे गामा और जुनोल की बहुत सारी वीडियोस बनी पड़ी है और सारी डिटेल जानकारी है कि किन तरह से, मान लीजिए आपको थायराइड की समस्या है तो थायराइड की समस्या किस तरह से आपके शरीर में आती है, गामा और जुनोल थायराइड पे किस तरह से काम करता है, ये सारी डिटेल जानकारी आपके पास है. तो मान लीजिए आप फील्ड में जाते हैं, किसी ऐसे सदस्य को मिलते हैं जिसे थायराइड की समस्या है, तो आप ऐसे सदस्य को वो वीडियो दिखा सकते हैं, अपने खाली समय में इस तरह की वीडियोस दे सकते हैं, क्योंकि आपकी जो नॉलेज है गामा और जुनोल को लेके वो और बेहतर हो जाएगी. और जितनी ज्यादा बेहतर हमारी नॉलेज होगी उतना ज्यादा जो गामा और जुनोल पे अच्छा काम कर पाएंगे. जी सर, നമുക്ക് ഇഷാമാവിന്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മള് ഇഷാമാവ് നമുക്ക് സുപരിചിതയാണ്, പല പ്രാവശ്യം നമുക്ക് സെഷൻ എടുത്തിട്ടുണ്ട് മാഡം. ഫോർവർ ഹെൽത്തി വിത്ത് ഇഷ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ പലപ്പോഴും ഗാമോസുമായിട്ട് ബന്ധപ്പെട്ട് പല ഡോക്ടർമാർ പങ്കെടുക്കുന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് 5 ഡോക്ടർമാർ ഒന്നിച്ച് പങ്കെടുത്ത ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ ഉള്ളപ്പോൾ ആ ചാനലിലുള്ള വീഡിയോസ് നമ്മൾ കാണുക, അതിനകത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. നമ്മളൊരു കസ്റ്റമറെ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ അറിവ് ചോദിക്കുന്നവർ, കൂടുതൽ വിശദീകരണം ചോദിക്കുന്ന ആളുകൾക്ക് നമ്മൾ നേരിട്ട് പറയുന്നതിനേക്കാൾ ഇത്തരത്തിൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരെടുത്ത് പറയുമ്പോൾ, അതുകൊണ്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ ഈ ചാനല് നോക്കി അതിൽ ഉപകാരമുള്ള വീഡിയോസ് ഏതൊക്കെയാണെന്ന് നോക്കി നോട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ കാണുന്ന ആളുകൾക്ക് ഏതാണോ ആവശ്യമുള്ളത് ആ കാര്യം എന്താണെന്ന് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ, നമ്മൾ നേരിട്ട് പറയുന്നതിനേക്കാൾ ഡോക്ടർമാർ പറയുന്നേരിട്ട് കേൾക്കുമ്പോൾ അവർക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതും കൂടെ വളരെ ഗുണം ചെയ്യും. അതുകൊണ്ട് ഫോർവേ ഹെൽത്തി വിത്ത് ഇഷ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനകത്തുള്ള വീഡിയോസ് നോക്കി മനസ്സിലാക്കി നോട്ട് ചെയ്യുക. ആവശ്യമുള്ള സമയത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ നമുക്കത് കഴിയണം. ഒരു നല്ലൊരു ടൂളാണ്. യെസ് മാഡം. साथ ही गामा और जुनोल आपकी डायबिटीज पे भी काम करता है. आप गूगल पे जाए, टाइप करें एंटी डायबिटिक प्रॉपर्टीज ऑफ ओरिजिनोल और आप पाएंगे कि किस तरह से जब लोगों को गामा और जुनोल दिया जाता है तो धीरे धीरे उनका डायबिटीज का लेवल जो है कैसे धीरे धीरे कम हो जाता है. आप देखिए डॉक्टर चारू दुआ जो कि HOD है मैक सुपर स्पेशलिटी हॉस्पिटल नई दिल्ली, वो कहती है कि गामा और जुनोल लेने से Type 1 Type 2 डायबिटीज ठीक होती है, आपका बढ़ा हुआ शुगर लेवल कम होता है, मेटाबॉलिक रेट बूस्ट होता है, साथ ही साथ कोलेस्ट्रॉल नियंत्रित होता है और वेट लॉस में सहायता मिलती है. तो साथ ही हमारे बीच डॉक्टर नवजीत जी आते हैं मैम के चैनल फॉरएवर हेल्दी विद ईशा के माध्यम से और वो बताते हैं कि किस तरह से गामा और जुनोल अगर आप नियमित रूप से लेते हैं तो आपकी डायबिटीज को कम करता है. जी सर, മറ്റൊരു ഡോക്ടർ നമ്മുടെ ഡോക്ടർ ചാരു ദുവ അവര് ഡൽഹിയിലെ മാക്സ് ഹോസ്പിറ്റലിലാണ്. നമുക്ക് ഡയബറ്റീസിന് ഇതെങ്ങനെ ഗുണം ചെയ്യുന്നു ഇതെല്ലാം കുറിച്ച് അവർ വളരെ വലിയ പഠനങ്ങൾ നടത്തിയിരിക്കുന്നു. സിമ്പിളായിട്ട് നമ്മൾ ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, ഗാമ ഓർസുഡോളിന്റെ എഫക്ട് ഓൺ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ധാരാളം ഫൈൻഡിങ്സ് നമുക്ക് അതിന് കിട്ടാറുണ്ട്. അതിൽ ഈ പറയുന്ന ഡോക്ടറുടെ സ്പെഷ്യൽ ആയിട്ടുള്ള റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ അവരുടെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത് നമുക്ക് വളരെ എന്താ പറയുക, ആധികാരികമായിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. അവരും ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഗാമോർസോൾ ഉപയോഗിക്കുമ്പോൾ നാച്ചുറൽ ആന്റി ഓക്സിഡന്റ് ആണ്, അതുകൊണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുകയും ചീത്ത കൊളസ്ട്രോൾ കുറയും, അതുപോലെ ഷുഗർ ലെവൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു. ധാരാളം ആളുകൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഈവൻ Type 1 Type 2 രണ്ടിലും എഫക്റ്റീവ് ആണെന്നാണ്. സാധാരണഗതിയിൽ അങ്ങനെ പറയാറില്ല, പക്ഷേ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ, ഗാമോർസോൾ ഉപയോഗിക്കുമ്പോൾ Type 1 Type 2 രണ്ടു പേർക്കും ഇതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നു എന്ന് അവർ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നമുക്ക് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അതിൽ വിശ്വാസ്യത കൂടുതലുണ്ടാകും. നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇത് വലിയ എഫക്റ്റീവായിട്ട് ടൂളായിട്ട് നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ കഴിയും. യെസ് മാഡം. സാത്യു, ഗാമോർസോൾ ജോ ആപ്കി നെർവസ് സിസ്റ്റം
पे काम करता है, थोड़े दिन पहले की बात है, मैं ट्रेनिंग कर रही थी और एक सदस्य पूछते हैं कि मुझे जो है चीजें बार बार भूलती हैं, तो क्या मेरे लिए मेमोरी स्ट्रांग करने के लिए गामा ओरिजिनोल काम आएगा कि नहीं। तो देखिए, न्यूरोलॉजिकल डिसऑर्डर्स जब मैं कहती हूँ तो इसका मतलब है कि इस तरह की सारी समस्याओं पर गामा ओरिजिनोल काम करता है। और किस तरह से, देखिए आपके दिमाग का एक हिस्सा जिसे हम हाइपोथैलेमस कहते हैं, तो जब आप गामा ओरिजिनोल लेते हैं तो गामा ओरिजिनोल की एब्सॉर्प्शन हाइपोथैलेमस में अच्छे से होती है, जिसकी वजह से जिन लोगों को बड़ी बड़ी न्यूरोलॉजिकल समस्याएं हैं, जी हाँ डॉक्टर प्रवीण गुप्ता कहते हैं, जिन लोगों को बड़ी बड़ी न्यूरोलॉजिकल समस्या है जैसे डिमेंशिया, पार्किंसंस और मोटर न्यूरॉन जैसी समस्या है, उस पे काम करता है गामा ओरिजिनोल। जी सर। നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഉണ്ടെങ്കിൽ അത് മാറാനും ഗാമ ഓർച്ചോൾ വളരെയധികം ഗുണം ചെയ്യുന്നു എന്നാണ് വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ട്രെയിനിങ് സമയത്ത് ഒരാൾ ചോദിച്ചു എന്നോട് ഒരു കാര്യം പറഞ്ഞ് പല പ്രാവശ്യം എന്നോട് പറയേണ്ടി വരുന്നു, അത് എനിക്ക് നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണോ? തീർച്ചയായിട്ടും. അപ്പോൾ നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്ന അസുഖങ്ങൾക്കല്ല, ഡിമെൻഷ്യ, പാർക്കിൻസൺസ് അതുപോലെ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ തന്നെ ഇത് വളരെ ഗുണകരമായിട്ട് കണ്ടിട്ടുണ്ട്. മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു ഇതൊരു മെഡിസിൻ അല്ല, എന്നാൽ പോലും അസുഖത്തിന് വലിയൊരു പരിഹാരമായിട്ട് അസുഖമുള്ളവർക്ക് മാറാനും എത്രക്ക് വരാതിരിക്കാനും ഇത് സഹായിക്കുന്നുവെന്ന് ഡോക്ടർ പ്രവീൺ ഗുപ്ത പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് എന്താ പറയുക, നെർവസ് സിസ്റ്റം അല്ല ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. യെസ്. साथियों, गामा ओरिजिनोल कैंसर पे भी काम करता है, और किस तरह से डॉक्टर राहुल भार्गव जी बहुत अच्छे से एक्सप्लेन करते हैं, जो कि फोर्टिस हॉस्पिटल के जाने माने डॉक्टर हैं। वो कहते हैं कि जब हमारे शरीर में कैंसर तैयार हो रहा है तो कैंसर के सेल्स तैयार हो रहे हैं हमारे शरीर में, लेकिन जब हम गामा ओरिजिनोल लेते हैं तो गामा ओरिजिनोल की वजह से हमारे शरीर में नेचुरल किलर सेल्स एक्टिवेट हो जाते हैं और ये सेल्स लड़ते हैं कैंसर के सेल्स से। इस तरह से आपकी बॉडी जो है न्यूट्रल स्टेट में आती है, आपकी बॉडी हील होती है, यानी कैंसर जैसी समस्या को मात देती है। तो जी हाँ साथियों, इस बात पे चर्चा के लिए हमारे साथ डॉक्टर राहुल भार्गवा जी मैम के चैनल के माध्यम से जुड़े और उन्होंने बताया कि गामा ओरिजिनोल किस तरह से कैंसर पे काम करता है। जी सर। അതുപോലെ നശിപ്പിക്കുന്നതിന് ഗാമാർസിനോട് വളരെ വലിയ കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഡോക്ടർ രാഹുൽ ഭാർഗവ, അദ്ദേഹം ഫോർട്ടിസ് ഹോസ്പിറ്റലിലെ ഡൽഹിയിലെ ഡോക്ടറാണ്, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ട് ഗാമാർസിനോളിന്റെ എഫക്റ്റ് എങ്ങനെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ ഇഷാമാമിന്റെ ചാനലിൽ മറ്റൊരു ഡോക്ടർ, നെക്സ്റ്റ് ലൈൻ മാഡം, അദ്ദേഹം ചാനലിൽ വന്ന് പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഭാർഗവ പറഞ്ഞിരിക്കുന്നത്, ഇത് ക്യാൻസറിന് വളരെ ഗുണം ചെയ്യുന്നു, ക്യാൻസർ സെല്ലുകളെ ഇത് നശിപ്പിക്കാൻ സഹായിക്കുന്നു എന്നാണ്. യെസ്. तो साथियों, गामा ओरिजिनोल गैस्ट्रिक इश्यूज पे काम करता है, गेस्ट्रो इंटेस्टाइनल इश्यूज यानी पेट की समस्या है। तो हर घर परिवार में आपको ऐसा सदस्य जरूर मिल जाएगा जिसे पेट की समस्या रहती है, एसिडिटी, कॉन्स्टिपेशन बहुत ही आम समस्या है। तो किस तरह से गामा ओरिजिनोल जो है पेट की समस्याओं पे काम करता है, आप देखिए, हम हमेशा कहते हैं गामा ओरिजिनोल खाली पेट लेना है, यानी भोजन से पहले लेना है। तो जब आप भोजन से पहले गामा ओरिजिनोल लेते हैं, गामा ओरिजिनोल की एब्सॉर्प्शन आपके पेट में अच्छे से होती है, तो जिन लोगों को कोई छोटी मोटी समस्या है उन्हें तो इमिडिएटली रिलीफ मिलता है, लेकिन जिन लोगों को क्रॉनिक इलनेसेस है, यानी ऐसी समस्या है जो बहुत सालों से है, उन्हें भी गामा ओरिजिनोल लेने से बहुत ज्यादा राहत मिलती है। तो साथियों, हमारे बीच जो है देखिए गामा ओरिजिनोल, माफी चाहूंगी, यूनाइटेड स्टेट्स ऑफ अमेरिका जो है गामा ओरिजिनोल को एंटी अल्सर एजेंट का नाम देती है, यानी ऐसी दवा जो पेट की समस्याओं से राहत देगी। तो हमारे बीच डॉक्टर रविंद्र गुप्ता, जिन्हें 2013 में बेस्ट डॉक्टर का अवार्ड मिलता है, वो मैम के चैनल के माध्यम से हमारे बीच आते हैं और उन्होंने बताया कि किस तरह से गामा ओरिजिनोल लेने से आप पेट की समस्याओं को हमेशा के लिए अलविदा कह सकते हैं। जी सर। മറ്റൊരു പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, വയറ് അല്ലെങ്കിൽ ദേഹസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും, ഗ്യാസ്ട്രിക് ഡിസോർഡർ ഒക്കെ വരുന്നതിനൊക്കെ ഇത് വളരെ വലിയ പരിഹാരമാണ്. ഒരു വലിയ ശതമാനം ആളുകൾക്കും ഗ്യാസ്ട്രിക് ഡിസോർഡർ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് ദീർഘകാലമായിട്ട് ഇതുകൊണ്ട് സഫർ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ഗാമാ ഓർസിനുള്ള സ്ഥിരമായ ഉപയോഗം, ഒത്തിരി പഴക്കമുള്ള ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർക്കും അതിന് പരിഹാരമുണ്ടായതായിട്ട് ധാരാളം അനുഭവങ്ങളുണ്ട്.
കാരണം ഇതൊരു മരുന്നായിട്ടാണ് സ്വീകരിക്കുന്നില്ല എന്നാൽ പോലും ദീർഘകാലം ഇത് ഉപയോഗിക്കുമ്പോൾ പണ്ട് മുതലേ ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് ആ മരുന്ന് ഒഴിവാക്കി പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാകാൻ കഴിഞ്ഞിട്ടുണ്ട് മാമിന്റെ ചാനലിൽ ഡോക്ടർ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായിട്ടുണ്ട് നെക്സ്റ്റ് സ്ലൈഡ് ഡോക്ടർ രവി ഗുപ്ത അദ്ദേഹം മാഡത്തിന്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇത് എന്നേക്കുമായിട്ട് ഒരു പരിഹാരത്തിന് ഗാമോർസിനോൾ സഹായിക്കുമെന്ന് സാത്യു ഗാമോർസിനോൾ ആക്കി ലിവർ കി ഭി രക്ഷ കർത്ത ഹൈ കിസ് തരഹ സേ ഡോക്ടർ നവിത നാദർ എക്സ്പ്ലെയിൻ കർത്തി ഹൈ देखिए हमारे लीवर में क्षमता होती है खुद व खुद ठीक होने की। होता क्या है, मान लीजिए कई बार किसी बीमारी की वजह से, अल्कोहल लेने से या किसी और कारणवश हमारा लीवर डैमेज हो जाता है, लेकिन जब आप गामोर्जिनोल लेते हैं तो उसकी जो एंटीऑक्सीडेटिव और एंटी इंफ्लामेटरी प्रॉपर्टीज है वो आपके लीवर को हील करने में, रिकवर करने में सहायता देती है, यानी ठीक होने में। तो जी हाँ साथियों, लोगों का लीवर ठीक हो जाता है गामोर्जिनोल लेने से। जी सर, അത് മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് ലിവർ ഫംഗ്ഷൻ, ലിവറിന് ആരോഗ്യ പ്രശ്നമുള്ളവർക്കും അതുപോലെ ലിവറിന്റെ ഫംഗ്ഷൻ ശരിയാകാൻ വേണ്ടിയും ഗാമോർസിനോൾ ഒത്തിരി അധികം സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നു. അപ്പോ ലിവറിന്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അല്ലാതെ ഒക്കെ ധാരാളം ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ വരുന്നു. അപ്പോൾ ലിവറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വളരെ സാർവത്രികമാണ്. അപ്പോൾ ലിവറിന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് തന്നെ ഗാമോർസിനോൾ മാറുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. യെസ് മാഡം. സാത്യു, ഗാമോർസിനോൾ തൈറോയിഡ് പേ ഭി കാം കർത്ത ഹൈ, ഓർ കിസ് തരഹ സേ ജബ് ആപ് ഗാമോർസിനോൾ ലേതേ ഹൈ തോ ആപ്കി തൈറോയിഡ് കേ ഹോർമോൺസ് കോ റെഗുലേറ്റ് കർത്ത ഹൈ ഗാമോർസിനോൾ. യഹി കാരണ ഹൈ കി ഡോക്ടർ എസ് പി ബ്യൂറാ കഹതേ ഹൈ കി ജിൻ ലോഗോ കോ തൈറോയിഡ് കി സമസ്യ ഹൈ, ഹൈപ്പോ തൈറോയിഡിസം കി സമസ്യ ഹൈ, उन्हें रिजल्ट देखने को मिलते हैं गामोर्जिनोल की वजह से। तो साथियों, डॉक्टर योगेश शर्मा जी हमारे बीच आते हैं और उन्होंने बताया कि किस तरह से गामोर्जिनोल अगर आप नियमित रूप से लेते हैं, यानी 300 एमजी की डोसेज, दो डोसेज प्रतिदिन, तो आप थायराइड जैसी समस्या को मात दे सकते हैं। जी सर, മറ്റൊരു പ്രധാനപ്പെട്ട അസുഖമാണ് നമ്മൾ പറയുന്ന അസുഖമാണ് തൈറോയിഡ്. തൈറോയിഡിനും ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഹൈപ്പോതൈറോയിഡിസത്തിന് ഇത് നല്ല ഒരു പരിഹാരമാണ്. ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് നാച്ചുറൽ ആന്റി ഓക്സിഡന്റ് ലൈക്ക് ഗാമോർസിനോൾ വിച്ച് എക്സ്ട്രാക്ടഡ് ഫ്രം റൈസ് ബ്രാൻ ഈസ് ഫൗണ്ട് എഫക്റ്റീവ് ഇൻ ട്രീറ്റിംഗ് ഹൈപ്പോതൈറോയിഡിസം. ഇത് ഡോക്ടർ എസ് പി ബയോത്ര അദ്ദേഹത്തിന്റെ, അതായത് ഡൽഹിയിലെ ഡോക്ടറാണ് അദ്ദേഹം, ഇതിനെക്കുറിച്ച് എന്താ പറയാ വസ്തുനിഷ്ഠമായിട്ട് പഠനം നടത്തിയിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഗാമോർസിനോൾ തൈറോയിഡിനും ഗുണം ചെയ്യുന്നു എന്ന്, അതുപോലെ മാഡത്തിന്റെ ചാനലിലും ഒരു പ്രോഗ്രാം നടത്തുകയുണ്ടായി, അതിൽ മറ്റൊരു ഡോക്ടർ പറഞ്ഞിരിക്കുന്നുണ്ട്, ഡോക്ടർ യോഗേഷ് ശർമ്മ. അപ്പോ ഇതൊക്കെ ഗാമോർസിനെ കുറിച്ച് ഉപയോഗിച്ച് ആളുകൾക്ക് കൊടുത്ത് അസുഖമുള്ളവർക്ക് മാറി, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാർ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും പറയാ അവരുടെ ഒരു ഒരു സർട്ടിഫിക്കേഷൻ പോലെ അല്ലെങ്കിൽ അവരതിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും പല അസുഖങ്ങൾക്കും ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങൾ കൂടെ നമുക്ക് ഇതിന് സപ്പോർട്ടീവ് ആകുകയാണ്. യെസ് മാഡം. तो साथियों, गामोर्जिनोल अच्छी नींद लाने में भी सहायक है, और किस तरह से, जैसे मैंने बताया कि आपके दिमाग का एक हिस्सा जिसे हाइपोथैलेमस कहते हैं, उसमें गामोर्जिनोल की अच्छी एब्सॉर्प्शन होती है, आपके ब्रेन पे, नर्वस सिस्टम पे एक सूदिंग इफेक्ट आता है। तो जिन लोगों को अच्छी नींद नहीं आती है, डिस्टर्ब नींद आती है, उन्हें अच्छी नींद लाने में सहायक है गामोर्जिनोल। तो जी हाँ साथियों, इस बात की पुष्टि करती है डॉक्टर प्रतिभा डोगरा, जिन्होंने बताया कि जिन लोगों को इनसोम्निया है, एंजाइटी है, स्ट्रेस है, तो उन्हें गामोर्जिनोल से लेने से जो है राहत देखने को मिलती है। जी सर, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഉറക്കമില്ലായ്മ എന്നുള്ളത്. നല്ല ഉറക്കം കിട്ടുക, അതായത് ക്വാളിറ്റി സ്ലീപ്, അതായത് ഉറക്കമില്ലാത്തല്ല, നല്ല ഡീപ് സ്ലീപ്, നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ തരത്തിലും നിങ്ങൾക്ക് അത് പരിഹാരമാകും. അപ്പോൾ അങ്ങനെ ഉറക്കത്തിന്, നല്ല ഉറക്കം കിട്ടാൻ ഗാമോർസിനോൾ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് ഡോക്ടർ പ്രതിഭ ഡോക്ടറെ പറയുന്നു, അവരുടെ അടുത്ത് വരുന്ന പല ആളുകളും സ്ട്രെസ് കൊണ്ടാണെങ്കിലും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഉറക്കമൊന്നും കിട്ടുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ആളുകൾക്ക് ഗാമോർസിനോൾ കൊടുക്കുമ്പോൾ അവർക്ക് വളരെ വലിയ വ്യത്യാസം ഉണ്ടാകുന്നു, ഒത്തിരി ഗുണം കിട്ടുന്നുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നു, ആ ഉറക്കമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമായിട്ട് മാറുന്നു. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ഉൽപ്പന്നമാണ് ഗാമോർസിനോൾ എന്ന് അവര് സർട്ടിഫൈ ചെയ്യുന്നു. യെസ് മാഡം. साथियों, गामोर्जिनोल में एंटी एजिंग प्रॉपर्टीज है। समय के साथ साथ जैसे जैसे हमारी उम्र बढ़ती है,
तो झुर्रियों की शिकायत लोगों को होने लगती है। देखिए गामा और जिनोल लेने से आपकी जो स्किन है उसे न्यूट्रिशन देता है गामा और जिनोल, यही कारण है कि आपकी एजिंग को डीले करता है गामा और जिनोल। जी सर, മറ്റൊന്നാണ് ആന്റി ഏജിങ് ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് വാർദ്ധക്യത്തെ താമസിപ്പിക്കുക അതായത് ശരിക്കും യഥാർത്ഥത്തിലുള്ള പ്രായത്തെക്കാൾ പ്രായം കുറഞ്ഞു തോന്നാൻ സഹായിക്കുക എന്നുള്ളതും ഗാമാവസ്ഥകളുടെ ഒരു സവിശേഷതയാണ് അപ്പം കൂടുതൽ പ്രായമായില്ല എന്ന് നമുക്ക് തോന്നിയാൽ മാത്രം പോരാ കാണുന്നവർക്കോട് തോന്നണമെങ്കിൽ ഗാമാവസ്ഥകളുടെ സ്ഥിരമായ ഉപയോഗം അത് സഹായിക്കുമെന്നാണ് പ്രത്യേകിച്ചും സ്കിന്നിന്റെ സംരക്ഷണത്തിലൂടെയാണ് ആ പ്രായത്തെ അത് കുറച്ച് കാണിക്കുന്നത് അഥവാ പ്രായം വാർദ്ധക്യത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താതിരിക്കാൻ ഗാമാർസോൾ നമ്മളെ വളരെയധികം സഹായിക്കും. യെസ് മാഡം. സാത്യോ ഗാമോർ സിനോൾ ആപ്കി മാസ്പേഷിയോ കോ ബി മജ്ബൂത് കർത്താ ഹൈ യഹി കാരണ कि अमेरिका जैसे देश में गामा और जिनोल को बेचा जाता है एज ए स्पोर्ट्स सप्लीमेंट तकरीबन 4000 तक की भारी कीमतों पे। आप खुद अमेजोन पे जाएं, प्राइसेस चेक करें, आप खुद हैरान होंगे कि इतनी भारी कीमतों पे अमेरिका जो है गामा और जिनोल को एज ए स्पोर्ट्स सप्लीमेंट सेल करता है। जी सर, ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഗാമാർസോൾ ഉപയോഗിക്കുന്നു എന്നുള്ളതും വളരെ ഒരു അതിശയിപ്പിക്കുന്ന റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിങ്ങൾക്ക് ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ വില കാണാം അവിടെ സ്പോർട്സ് പേഴ്സൺ ആളുകൾ അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സ് ഒക്കെ ഇത്രയും വില വലിയ വില കൊടുത്ത് 4,115 രൂപ കൊടുത്തിട്ടാണ് ഈ ക്യാപ്സൂൾ വാങ്ങിക്കുന്നത് നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതിന്റെ റേറ്റാണ് കാണിച്ചിരിക്കുന്നത് അപ്പൊ ഇത്രയൊക്കെ വില കൊടുത്ത് വാങ്ങി ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണം ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇത്രയും കൂടിയ വില കൊടുത്ത് ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ അമേരിക്ക എന്ന് എടുത്തു പറയുന്നത് എന്താ പറയാ സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് വളരെയധികം എന്താ പറയാ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളവരാണ് അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗുണത്തെ കുറിച്ചൊക്കെ വളരെ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്രയും കൂടിയ വില കൊടുത്ത് ആളുകൾ വാങ്ങിക്കാൻ തയ്യാറാകുന്നത് അങ്ങനെ ആകുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ഇത്രയും നിസ്സാര വിലയ്ക്ക് നമുക്ക് കിട്ടുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചുകൂടാ അതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ ബോഡി ബിൽഡേഴ്സിനും അല്ലെങ്കിൽ സ്ട്രെങ്ത് സ്റ്റാമിന വേണ്ടവർക്കും ഒക്കെ ഗാമോർസോൾ വളരെ ഗുണം ചെയ്യുന്നു എന്നുള്ളത് ഈ ദീർഘകാലത്തെ ഇവരുടെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യെസ് മാഡം. की इम्यूनिटी को भी बूस्ट करता है। हम सब जानते हैं कि अच्छी इम्यूनिटी होना कितना जरूरी है। आपने अक्सर देखा होगा कुछ लोगों को बहुत इजीली कोई बीमारी हो जाती है कि बाहर का कुछ खा लिया तो स्टमक अपसेट हो गया, मौसम बदल रहा है, कोल्ड हो गया, फ्लू हो गया, फीवर हो गया। तो किन लोगों को कोई भी समस्या आसानी से होती है जिनकी इम्यूनिटी अच्छी नहीं है? थोड़े समय पहले की बात है, मैं एक साथी को मिलती हूँ जिनके दोनों वैक्सीनेशन हो रखी है लेकिन फिर भी उन्हें दूसरी बार कोविड हो जाता है। तो आप सोचिए उस इंसान की इम्यूनिटी कितनी वीक है। लेकिन जब आप गामा और जिनोल लगातार लेते हैं तो आपकी इम्यूनिटी बूस्ट करता है गामा और जिनोल, कोई भी समस्या आपको आसानी से नहीं होती। जी सर, മേന്മ എന്ന് പറയുന്നത് ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. രോഗപ്രതിരോധ ശക്തി, നമുക്കറിയാം പല ആളുകൾക്കും കാലാവസ്ഥ ഉണ്ടാകുന്ന ചെറിയ വ്യതിയാനങ്ങൾ പോലും പലതരത്തിൽ അസുഖം ഉണ്ടാവാൻ ഇടയാക്കുന്നു. ജലദോഷം, പനി അതുപോലുള്ള അസുഖങ്ങൾ, അതൊരു കുട്ടികൾക്കാണെങ്കിലും ഒക്കെ തന്നെ നമുക്കറിയാം. അപ്പോ ഈ എന്താ പറയാ കൊറോണയ്ക്കുള്ള രണ്ട് വാക്സിൻ എടുത്തിട്ടും അസുഖം വന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കത് വരുന്നത്? അവർക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്. അപ്പൊ ഗാമോർസിനോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതും തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. ഇത് നമ്മള് കൊറോണ വന്ന സമയം മുതൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇതിന്റെ ട്രെയിനിങ് ഇഷമാറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 3 ഗാമാർസിനോൾ വീതം ദിവസം കഴിക്കുന്നത് ഇമ്മ്യൂണിറ്റി ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിർത്താൻ സഹായിക്കും എന്നുള്ളത്. അപ്പോൾ ഇമ്മ്യൂണിറ്റിക്കും ഗാമാർസിനോൾ വളരെ ഗുണം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. मैं कोई सॉल्यूशन सिर्फ एक गामा और जिनोल तो कोई दो राय उसमें नहीं है, क्योंकि आमतौर पे एक इंसान जिसे थायराइड भी है, बीपी भी है, डायबिटीज भी है, तो सुबह से लेके शाम तक अनेकों मेडिसिन वो इंसान लेगा। और आप सोचिए इतने सारे केमिकल्स जो वो अपनी बॉडी में डाल रहा है तो कितनी सारी और समस्या उस इंसान के शरीर तैयार हो रही है। और ठीक इसी तरह से अंग्रेजी दवाएं काम करती है, हो सकता है जिस बीमारी के लिए आप दवा ले रहे हैं शायद वो आपकी ठीक भी हो जाए लेकिन लॉन्ग टर्म में और बहुत सारे साइड इफेक्ट्स आपके शरीर में तैयार हो जाते हैं। लेकिन हम ये भी नहीं कहते आप वो दवाएं लेना छोड़े, आप लेते रहिए, लेकिन रोजाना 2 डोसेजेस गामा और जिनोल की जरूर शुरू करें और आप देखेंगे धीरे धीरे आपकी उन मेडिसिन की डोसेज कम हो जाएगी और एक समय पे आपकी वो मेडिसिन छूट जाएंगी। तो जी हाँ साथियों, इसे लेने का सही तरीका क्या है? नाश्ते से पहले 1 कैप्सूल आपको पानी के साथ लेना है और रात के खाने से पहले 1 कैप्सूल आपको पानी के साथ लेना है। जी सर,
ഗാമോർസോളിന്റെ ഗുണത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കണ്ടു പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് രോഗങ്ങൾക്ക് ഒത്തിരി മരുന്ന് കഴിക്കുന്ന ധാരാളം ആളുകൾ നമുക്കറിയാം. അപ്പോൾ പല മരുന്നുകൾ കഴിക്കുമ്പോൾ അവർക്ക് അത്രയും മരുന്ന് കെമിക്കല് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും, ശരീരത്തിന് ദോഷം ചെയ്യും, അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാൽ അസുഖത്തിന് പരിഹാരമാവോ അതും പറയാൻ കഴിയില്ല. എന്നാൽ ഗാമോർസോള് കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആരോടും മരുന്ന് നിർത്താൻ പറയുന്നില്ല. മറ്റ് മരുന്ന് കഴിക്കുന്നതോടൊപ്പം ഗാമോർസോൾ നിങ്ങൾ തുറന്ന് കഴിക്കുക, പതുക്കെ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിന്റെ ഡോസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും, അസുഖങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഒരു ഒരു പരിധിവരെ എല്ലാ മരുന്നുകളും മാറ്റി അസുഖത്തിൽ നിന്ന് പൂർണ്ണ മുക്തരാവാൻ നമുക്ക് ഗാമോർസോൾ നമ്മളെ സഹായിക്കും. അതാണ് ഇതിൽ നിന്നുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന അറിവുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഗാമോർസോൾ കഴിക്കേണ്ടത്? കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം നമ്മൾ ഒരു ഒരു ക്യാപ്സ്യൂൾ കഴിക്കുക. അതുപോലെ രാത്രി ആണെങ്കിലും രാത്രി ഭക്ഷണത്തിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം ഒരു ക്യാപ്സ്യൂൾ കഴിക്കുക. ഇതാണ് നമുക്ക് കഴിക്കേണ്ട രീതി. യെസ് മാഡം. बीच की है फॉरएवर हेल्दी विद ईशा. इस चैनल पे लगातार ईशा विशिष्ट मैम बहुत सारी वीडियोस आपके लिए लेके आती हैं गामा और जुनोल को लेके. तो जिस साथियों ने अभी तक गामा और जुनोल के इस चैनल को सब्सक्राइब नहीं किया है फॉरएवर हेल्दी विद ईशा को, मेरा आपसे अनुरोध है आप जरूर इस चैनल को सब्सक्राइब करें, क्योंकि इस चैनल के माध्यम से बहुत सारी जानकारी आपको मिलती रहेगी कि किस तरह से छोटे छोटे बदलाव करके अपनी जिंदगी में आप एक रोग मुक्त जीवन अपने लिए बना सकते हैं. साथ ही साथ गामा और जुनोल की बहुत सारी जानकारी आपको. ഇപ്പോ നമ്മള് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ ഇതിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള ധാരാളം പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ പറഞ്ഞ യൂട്യൂബ് ചാനലില് ഫോർവേഡ് ഹെൽത്ത് വിത്ത് ഇഷ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കിട്ടും. ഇതുവരെ ചാനല് കണ്ടിട്ടില്ലാത്ത ആളുകൾ ചാനല് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടാകും. നമ്മൾ പറഞ്ഞു ഇതിൽ വരുന്ന ഓരോ പ്രോഗ്രാമുകളും നമ്മൾ മുൻപ് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോ ആളുകളെ നമുക്ക് കാണുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എന്താണോ അനുയോജ്യമായത് എന്താണോ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ നേരിട്ട് പറയാനേക്കാൾ ഇങ്ങനൊരു ചാനലിൽ വരുന്ന വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങളും അവർ തരുന്ന നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് അവർ സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ചാനലിൽ വരുന്ന ഡീറ്റെയിൽസ് ഈ ചാനൽ നമ്മൾ പരിചയപ്പെടുകയും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് അത്യന്തം വലിയ ഗുണം ചെയ്യും. യെസ് മാഡം. तमाम डॉक्टर्स जो है भारतवर्ष के वो हमारे साथ जुड़ रहे हैं इस मिशन में, और ये मिशन 5 करोड़ भारतीयों का. तो लगातार फॉरएवर हेल्दी विद ईशा के माध्यम से डॉक्टर हमारे बीच आते हैं और बताते हैं कि गामा और जुनोल किस तरह से बड़ी बड़ी बीमारियों पे काम करता है. तो आप सोचिए उन डॉक्टर्स का विश्वास कितना टूट है गामा और जुनोल में कि लगातार आपके बीच आते हैं डॉक्टर्स और गामा और जुनोल की जानकारी देते हैं. जी हाँ साथियों, जिस तरह से आज की आपकी ट्रेनिंग मूर्ति सर और सुजीत सर ने करवाई है, उस तरह से आप में से कोई भी साथी इस तरह की ट्रेनिंग करवा सकता है. और करने के लिए आपको करना क्या है, स्क्रीन पे 2 नंबर दिए गए हैं, इनमें से आप किसी भी नंबर पे कॉल कीजिए और आपको बताना है कि आप इस तरह की ट्रेनिंग करवाना चाहते हैं. बाकी का सारा काम हमारी हेल्थ गार्ड की टीम का है. जी सर, थैंक यू मैडम. നമുക്ക് ഗാമോർസോളിനെ കുറിച്ചുള്ള അറിവുകൾ നമുക്ക് നേരിട്ട് ഇതുപോലെ കിട്ടുന്നു. അതുപോലെ ഡോക്ടർമാരുടെ സെഷൻസൊക്കെ നമുക്ക് ഈ ചാനലിലായിട്ടും അല്ലാതെയും ആർച്ചുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഒക്കെ കിട്ടാനും നമ്മൾ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. കാരണം സാധാരണ ഒരു ട്രെയിനർ പറയുന്നതും ഒരു ഡോക്ടർ പറയുന്നതും വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തരമുള്ള പ്രോഗ്രാമുകൾ നമുക്ക് നമ്മുടെ ടീമിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഇതിനെക്കുറിച്ചുള്ള ഡോക്ടർമാരുടെ സെഷനെ കുറിച്ചുള്ള അവയർനെസ് കൊടുക്കാനും നമുക്ക് കഴിഞ്ഞാൽ ഗാമോർസോളിന്റെ സ്വീകാര്യത വർദ്ധിക്കും, ധാരാളം ആളുകൾക്ക് എത്തിക്കാനും കഴിയും. ഇപ്പോൾ നമ്മൾ രണ്ട് കേരളത്തിലെ 2 ലീഡർമാർ മുൻകൈ എടുത്തിട്ടാണ് ഇങ്ങനെ ട്രെയിനിങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ടീമിന് വേണ്ടിയിട്ട് ഗാമോർസോളിന്റെ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഈ തന്നിരിക്കുന്ന 2 നമ്പർ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ ഓൺലൈൻ ട്രെയിനിങ്ങുകൾ നിങ്ങളുടെ ടീമിന് വേണ്ടി സംഘടിപ്പിക്കുന്നതിന് യാതൊരു പ്രയാസമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ നോട്ട് ചെയ്യുക. ആവശ്യമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക, നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടാനുള്ള സംവിധാനം ഉണ്ടാകും. ഒപ്പം തന്നെ ഫോർവേർ ഹെൽത്ത് എന്ന് പറയുന്ന ഈ ഇഷ മാഡത്തിന്റെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. യെസ് മാഡം. साथ ही हमने एक मुहिम शुरू की है कि तमाम भारतवर्ष के लोगों को हम अपने साथ जोड़ रहे हैं. तो आपको करना है कि स्क्रीन पे आप देख सकते हैं बहुत सारे साथियों ने अपनी फोटो क्लिक की है गामा और जुनोल के साथ. तो आप इस तरह की फोटो क्लिक कर सकते हैं, या फिर आपने कोई हेल्थ बेनिफिट अगर गामा और जुनोल का देखा है
तो आप एक वीडियो बना सकते हैं और उस वीडियो को आप इस नंबर पे सेंड करें और उस वीडियो को जो है हम अपलोड करेंगे अपने सोशल मीडिया प्लेटफॉर्म्स यानी फेसबुक, इंस्टाग्राम और यूट्यूब पे, जहां आपको जो है लाखों लोग देख पाएंगे। तो जी हाँ साथियों, अगर आपको सुन के कोई एक साथी भी गामा और जुनून लेना शुरू करता है तो इस तरह से इस मिशन में एक बड़ी भागीदारी आप दिखा सकते हैं। आपकी एक वीडियो से अगर जो है कोई एक इंसान गामा और जुनून लेने से उसकी जिंदगी बदलती है तो इस तरह से साथियों एक बड़ी बड़ी तरह से माफी चाहूंगी, एक बड़ा योगदान जो है हम इस मिशन में दिखा पाएंगे। जी सर, നമ്മൾ ഗാമർസൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഗാമർസൽ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ആൾക്ക് കൊടുക്കുന്നതിനൊക്കെയുള്ള ഫോട്ടോകൾ നമുക്കെടുത്ത് വാട്സപ്പിൽ ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഗാമർസൽ ഉപയോഗിച്ചിട്ട് ആൾക്ക് കിട്ടുന്ന റിസൾട്ട് ടെസ്റ്റിമോണിയലായിട്ട് നമുക്ക് ഇവർക്ക് അയച്ചു കൊടുക്കാം. അതിൽ അനുയോജ്യമായിട്ടുള്ളവ നമ്മുടെ ഗാമർസലിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബ് ചാനലിലൊക്കെ കൊടുക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ മുഖാന്തരം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യപരമായ നേട്ടം ഉണ്ടാക്കാൻ അത് സഹായിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കാനും കൂടെ തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യെസ് മാഡം. साथियों, आज की सबसे बड़ी अनाउंसमेंट आपके लिए और उन सभी साथियों के लिए जो गामा और जुनून पे बड़ा काम करना चाहते हैं, तो 24 मई रात 8 बजे हम एक जो है गामा और जुनून की एक वर्कशॉप ऑर्गेनाइज कर रहे हैं जिसका टॉपिक है कि कैसे गामा और जुनून जो है हिंदुस्तान की जरूरत है। तो जी हाँ साथियों, आप स्क्रीनशॉट ले लीजिए या फिर आप लिख लीजिए, आईडी पासवर्ड रहेगा जूम का, तो ठीक 8 बजे लॉगिन करें और इस वर्कशॉप में आपको जानकारी मिलेगी खुद एक्सपर्ट्स के द्वारा, खुद डाइटिशियन ईशा विशिष्ट मैम के द्वारा। देखिए, एक घंटे की ट्रेनिंग रहती है, बहुत सारी बातें गामा और जुनून की जो हम इस एक घंटे की ट्रेनिंग में आपको नहीं बता पाते हैं। तो मेरा आप सभी साथियों से अनुरोध है कि अगर गामा पे आपको बड़ा काम करना है तो आप जरूर इस आईडी पासवर्ड पे लॉगिन करके गामा और जुनून की इस वर्कशॉप को अटेंड करिए। 2 ही दिन के बाद जो है मैम की वर्कशॉप है। तो इसी के साथ मैं ट्रेनिंग के अंत में हूँ और मैं जो है कहना चाहूंगी कि 5 करोड़ का मिशन है साथियों हमारा, और 5 करोड़ का मिशन किसी एक इंसान की जिम्मेदारी नहीं है। अगर इस मिशन को जो है हमें आगे लेके जाना है तो हम सबको एक बड़ी भागीदारी दिखानी है और वो तभी दिखा सकते हैं अगर हम अपने अपने लेवल पे सब काम करते हैं। अगर गामा और जुनून की ट्रेनिंग्स अटेंड करते हैं, अच्छी जानकारी गामा और जुनून की लेते हैं, समझते हैं, लोगों तक भी पहुंचाते हैं, गामा और जुनून की ट्रेनिंग्स ऑर्गेनाइज करवाते हैं, तो इस तरह से हम अपनी भागीदारी इस मिशन में दिखा सकते हैं। तो जी सर, आप ट्रांसलेट कर दीजिए फिर हम आगे बढ़ते हैं। ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്ന 24-ാം തീയതി, അതായത് മെയ് 24-ാം തീയതി രാത്രി 8 മണിക്ക് ഒരു വലിയ പ്രോഗ്രാം നടക്കുകയാണ്. അതിന്റെ ലിങ്ക് ആണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സൂമിന്റെ പാസ്വേഡും ഐഡി നമ്പറും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ചോദ്യോത്തരം പങ്ക്തിയാണ് ഇന്ത്യയിൽ, അതായത് ഓരോ ഭാരതീയനും ഗാമാർസനോൾ എങ്ങനെ ഗുണം ചെയ്യും, എന്തിനു വേണ്ടി, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു സംവാദം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 5 കോടി ആളുകളിലേക്ക് ഗാമാർസൻ എത്തിക്കുക എന്ന് പറയുന്ന ഒരു ഒരു മിഷനാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പൂർത്തിയാക്കുന്നതിന് നമ്മുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. ഒരാൾ തന്നെ വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ല എന്നാൽ ആശയം എന്ന് പറയുന്ന ഈ വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം കൊണ്ട് ഒത്തിരി ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ എത്രയും വേഗം ഈ 5 കോടി ആളുകളെ എത്തിക്കുക എന്ന് പറയുന്ന ആ ഒരു മിഷൻ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. യെസ് മാഡം. സോ സർ, വി ആർ ഇൻ ദ എൻഡ് ഓഫ് ദിസ് ആൻഡ് വുഡ് ലൈക്ക് ടു ഇൻവൈറ്റ് സുജീത് സർ ആൻഡ് മൂർത്തി സർ സോ ദാറ്റ് യു ക്യാൻ പ്രൊസീഡ് വിത്ത് ദ ട്രെയിനിങ്. താങ്ക് യു മാഡം. റിയലി ലോട്ട് ഓഫ് ഇൻഫർമേഷൻസ് ലൈക്ക് इतने सारे बीमारियों को ये कैसे फायदेमंद होता है आपने अच्छी तरह से बताया. दैट विद द ओपिनियंस ऑफ डॉक्टर्स, धारा डॉक्टर ओपिनियन उल्पे नमुक मैडम वाले एफक्टीव ट्रेनिंग गामोर्सन कुछ तक तीर्च गामोर्सन उपयोग अभिप्राय पर प्रोग्राम ऑर्गनाइज मैडम सुजी सा ഒക്കെ നന്ദി പറഞ്ഞിരിക്കുകയാണ്.